ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് പേടിഎം ക്യാഷും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. മിനിമം വിഡ്രോളും കാര്യങ്ങളൊക്കെ ചെറിയൊരു എമൗണ്ട് ആണ്. നമുക്ക് ചെറിയൊരു എമൗണ്ട് എത്തുമ്പോൾ തന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷന് വിഡ്രോളും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇൻസ്റ്റൻറ്റ് പേയ്മെൻ്റ് ആണ്. നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ സെൽഫായിട്ട് വർക്ക് ചെയ്യാനുള്ള കുറേ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ 2-3 ഓപ്ഷനേ ഉള്ളൂ. ആ 2-3 ഓപ്ഷൻ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ പേടിഎം ക്യാഷും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് തന്നെ കണ്ടിരിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് വിഡ്രോളും കാര്യങ്ങളൊക്കെ എടുക്കാം. അതായത് സൈനപ്പ് ആൻഡ് വിഡ്രോ ലൂട്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും നിങ്ങൾക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാം. വളരെ സിമ്പിൾ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പേടിഎം ക്യാഷും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അധികം പറഞ്ഞ് നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകണമെങ്കിൽ പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്തിരിക്കുക. ഇതുപോലെ റിവ്യൂ ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെയും വെബ്സൈറ്റിൻ്റെയൊക്കെ പേയ്മെൻറ്റ് പ്രൂഫും കൂടാതെ പെട്ടെന്ന് തന്നെ ലൂട്ടും ഒക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ടെലിഗ്രാം ചാനൽ വഴിയും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ആപ്ലിക്കേഷൻ്റെ റിവ്യൂയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ താഴെ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഇതുപോലൊരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിലോട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. ഏകദേശം 5.2 MB വരുന്നൊരു ആപ്ലിക്കേഷനാണ്. ചെറിയൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ നിങ്ങൾ ചെറിയ MB ഉള്ളതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കരുത്. നല്ല രീതിക്ക് തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാനങ്ങനെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ടിക്ക് ബോക്സിൽ ടിക്ക് കൊടുത്തിട്ട് സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൊടുത്ത നമ്പർക്ക് OTP കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ OTP വെരിഫിക്കേഷനൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. റഫറൽ കോഡ്, പിന്നെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, നെയിം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം കുറച്ച് നമുക്ക് ക്ലോസിങ് ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ക്ലോസിങ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഇൻഡ്യ ഓപ്ഷൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഈ ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു ഇൻ്റർഫേസ് നമുക്ക് നൽകുകയാണ്. അതിനുശേഷം നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബാലൻസിൽ നമുക്ക് 0 റുപ്പീസാണ് ലഭിക്കുക. അപ്പോൾ നമുക്ക് ഡെയിലി ബോണസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതായത് ഡെയിലി ടാസ്ക് എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ക്ലെയിം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 0.05 റുപ്പീസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലെയിം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം, നമുക്കത് ക്ലെയിമായി വരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഡെയിലി ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കോയിൻസ് അല്ല, പൈസയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതായത് ക്യാഷ് തന്നെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇത് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എമൗണ്ടും കൂടിയാണ്. പിന്നെ നമുക്ക് സ്പിൻ ചെയ്തുകൊണ്ടും നമുക്ക് ഇവിടുന്ന് എമൗണ്ടും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാം. പക്ഷേ നമുക്കിവിടെ സ്പിൻ ചെയ്യണമെങ്കിൽ ഏകദേശം 1 രൂപയോളം വേണം. ഇവിടെ ഇപ്പോൾ എൻ്റെ വാലറ്റിൽ ഏകദേശം 0.05 ഉള്ളൂ. നമുക്ക് 1 രൂപയായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് സ്പിൻ ചെയ്യാം. എന്തായാലും നമുക്ക് 1 രൂപയുടെ മുകളിലാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. അതുകൊണ്ട് തന്നെ സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ലാഭം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിൽ എമൗണ്ട് ഇങ്ങനെയുള്ള ഏൺ ചെയ്യുമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് ഇവിടെ ഗെയിംസിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഗെയിംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കളിച്ച് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുറേ ആപ്ലിക്കേഷൻ ഇങ്ങനെയൊക്കെ കാണാൻ കഴിയുന്നതായിരിക്കും. ഈ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾ വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് കോയിൻസ് ഇങ്ങനെയൊക്കെ ആഡ് ആവുന്നുണ്ട്. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ചെറിയൊരു ബഗ് എന്ന് പറയുന്നത്. പിന്നെ എന്തായാലും നമുക്ക് റെഫർ ചെയ്തുകൊണ്ട് എമൗണ്ട് ഇങ്ങനെയൊക്കെ ഏൺ ചെയ്യാം. എന്തായാലും ഞാൻ ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഓഫർ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓഫറും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വായിച്ച് നോക്കണം. അതായത് ഇവിടെ ചെറിയ എമൗണ്ടുള്ള കുറേ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ നമുക്ക് എമൗണ്ട് കാര്യങ്ങളൊക്കെ ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ റെഡീം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് പെർമിഷൻസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെർമിഷൻസൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അലോ ചെയ്ത് കൊടുക്കാനുള്ള ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ പെർമിഷൻസൊക്കെ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോൻ്റെ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഒന്നുകൂടി എടുത്തിട്ട് നമുക്ക് റെഡീം നൗ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നേരെ താഴോട്ട് പോവുക. നമ്മൾ എടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് റെഡീം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഏകദേശം 6.7 MB വരുന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് നേരം ഓപ്പൺ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് നേരം ഓപ്പൺ ചെയ്ത് വെക്കാം. ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് കോയിൻസ് കാര്യങ്ങളൊക്കെ ആഡ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കോയിൻസ് കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അടുത്ത ഓഫർ എടുത്തിട്ട് വീണ്ടും കളക്ട് ചെയ്യുക.
അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു ഗെയിംസാണ് ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഗെയിംസ് വെറുതെ ഒന്ന് ഇങ്ങനെ പ്ലേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ എന്തെങ്കിലും കുറച്ച് നേരം ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും ഓഫർ കംപ്ലീറ്റഡ് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ആപ്ലിക്കേഷനിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. അതോടൊപ്പം നമ്മുടെ വാലറ്റിലോട്ടും എമൗണ്ട് ഇങ്ങനെയൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ആപ്ലിക്കേഷനല്ല, കുറേ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ പേടിഎം ക്യാഷ് കാര്യങ്ങളൊക്കെ ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏൺ ചെയ്തെടുക്കുന്ന എമൗണ്ട് എങ്ങനെ വിഡ്രോ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഒരു ആപ്ലിക്കേഷൻ മാത്രമല്ല, ഇതിൽ കുറേ ആപ്ലിക്കേഷനുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താലും നമുക്ക് ഇവിടുന്ന് കോയിൻസുകളൊക്കെ ആഡ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ റെഡീം ഓപ്ഷൻ പറഞ്ഞുതരാം. റെഡീം ഓപ്ഷനായിട്ട് നമുക്ക് മിനിമം വിഡ്രോയിൽ 5 രൂപയാണ്. 5 രൂപയ്ക്ക് വളരെ സിമ്പിളായിട്ട് ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റെഡീം നൗ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ UPI ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ UPI ചോദിക്കുമ്പോൾ നമ്മുടെ പേടിഎം നമ്പർ .wallet@paytm പറഞ്ഞ ട്രിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേടിഎം വാലറ്റിലോട്ട് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള UPI കാര്യങ്ങളുണ്ടെങ്കിൽ അതിലോട്ടും വിഡ്രോ ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റൻറ്റ് പേയ്മെൻറ്റ് ആണ്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, പേയ്മെൻറ്റ് പക്കയാണ്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ആവുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ടെലിഗ്രാം ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്തവർ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഏൺ ചെയ്തെടുക്കാം. അപ്പോൾ ബഗ് ട്രിക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഓഫർ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ആഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.